നമസ്കാരം. നമസ്കാരം. നാളെയാണ് അമേരിക്ക വിധി എഴുതുന്നത്. അതെ. അപ്പോൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടുകളൊക്കെ ഇത്രയും കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളിയായിരുന്നു ഇസ്രായേലിൽ നടക്കുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ഒരു സൈഡിൽ നടക്കുമ്പോൾ നമ്മൾ ഇന്നലെ എല്ലാം ചർച്ചയിൽ ഉടനീളം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഈ ഒരു വേളയിൽ തന്നെ ആകുമോ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത്. അതിനെ സാധൂകരിക്കുന്ന ചില പ്രസ്താവനകൾ ഇപ്പോ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ ഇറാന്റെ ആണവ നയം അടക്കം വീണ്ടും പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് ആയത്തുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് ശ്രീജ അതിനെ കുറിച്ച് പറയുന്നത്? അതായത് നമ്മളിപ്പോ പാശ്ചാത്യ മാധ്യമങ്ങളും അതായത് ജെറുസലേം പോസ്റ്റും ടൈംസ് ഓഫ് ഇസ്രായേലും ഒക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവരെല്ലാവരും പറയുന്നത് ഇറാനില് ഇപ്പമുള്ള അല്ലെങ്കിൽ ഇറാന് ഇപ്പൊ എത്രത്തോളം കഴിവുണ്ട് ഇസ്രായേലിനെ അങ്ങനെ അടിക്കാൻ, വാക്കുകൊണ്ട് മാത്രമാണോ അല്ലെങ്കിൽ നാക്കുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നവരാണോ ഇറാൻ എന്നാണ് അവർ പരിശോധിച്ചു വരുന്നത്. അപ്പോൾ ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം നമുക്ക് പരിശോധിക്കാൻ മനസ്സിലാകുന്നത്, ഈ ഒരു ഘട്ടത്തിൽ ഇറാൻ ഇപ്പോൾ തിരിച്ചടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുവരെയും ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങൾ ആയുധങ്ങൾ ആയിരിക്കില്ല ഉപയോഗിക്കുക, ഇതുവരെയും ഇല്ലാത്ത പുതിയ തരം ആയുധങ്ങൾ ആയിരിക്കും ഒരുപക്ഷെ ഇവർ ഉപയോഗിക്കുക എന്നൊരു റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം നൽകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഖമേനിയുടെ ഈ ഉപദേഷ്ടാവ് പറഞ്ഞിരിക്കുന്നത് ആണവ നയം മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇറാന്റെ ആണവ നയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇറാൻ പറയുന്നത് ഈ ആണവ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അവരുടെ രാജ്യത്തിന്റെ നിയമത്തിന് എതിരാണ് എന്നാണ് പറയുന്നത്. അതായത് ഖുറാനിലടക്കം അറിയാമല്ലോ, ഇറാൻ ഒരു മുസ്ലിം രാജ്യമാണ്, അവരുടെ ഏറ്റവും വലിയ നീതിയും അതുപോലെ തന്നെ ഏറ്റവും വലിയ പുസ്തകവും ഒക്കെ തന്നെ ഖുറാനാണ്. അവർ അതേ പറയുന്ന കാര്യങ്ങൾ ആണ് അനുസരിച്ച് പോകുന്നത്. അപ്പോൾ ഖുറാനിൽ പറയുന്നത് ആണവായുധ ഉപയോഗിക്കുന്നത് അത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ ഖമേനി തന്നെയാണ് പറയുന്നത് ആണവായുധം പ്രയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു നയമുണ്ട്. ഇതിപ്പോൾ ഉപദേഷ്ടാവ് ആണ് പറയുന്നത് ആണവായുധ നയം മാറ്റേണ്ടി വരുമെന്ന് പറയുന്നു. നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാന്റെ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ ഇത്തരത്തിൽ ഇറാന്റെ ആണവ നയം മാറ്റണമെന്ന് ഇപ്പോൾ ഉപദേഷ്ടാവ് എന്താണോ പറയുന്നത് അതേ രീതിയിൽ അന്നും പ്രതികരിച്ചിരുന്നു. ഏകദേശം ഒരു മാസം മുൻപാണെന്ന് എനിക്ക് തോന്നുന്നത്, അന്നും ഇതേ രീതിയിൽ അവർ പ്രതികരിച്ചിരുന്നു ആണവായുധ കരാർ മാറ്റണം, കുറച്ചുകൂടി അതായത് അവിടുത്തെ കോളേജുകളിലൊക്കെ തന്നെ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ ആണവായുധത്തെ കുറിച്ചുള്ള പഠനങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെയായിരുന്നു അവരുടെ ആഗ്രഹം. അതായത് അവർ ഇപ്പോൾ വിചാരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് അത് കൂടുതലും അതായത് ഇനി വരുന്ന വർഷങ്ങളിലും ഇസ്രായേൽ ഒരുപാട് ശക്തിയായി മാറുകയാണെങ്കിൽ ഒരുപക്ഷെ അവരെ അടിക്കുകയാണെങ്കിൽ മറ്റ് ഓപ്ഷൻസുകൾ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആണവായുധം ഉപയോഗിക്കാമെന്നാണ്. പക്ഷെ ഇവരിവിടെ ആണവായുധത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവിടെ ഇസ്രായേൽ അത് എപ്പോഴേ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. സത്യം പറഞ്ഞാൽ ഇറാന്റെ കയ്യിൽ ഒരു ആണവായുധം ഇതിനോടകം അവർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ്. ഇവർ ഇത്രയും കാലമായിട്ട് ആ ഒരു കാര്യം ഇവർ മറച്ചു വെക്കുകയാണ്. പലപ്പോഴും ചില പരീക്ഷണങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, അത് ഇപ്പോഴും ലോകത്തിന് അത് സ്ഥിരീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു ആണവായുധം ഇതിനോടകം ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ആശങ്കയാണ്. കാരണം ഇസ്രായേൽ വളരെ ഒരു കുഞ്ഞു രാജ്യമാണ്. ഒരുപക്ഷെ ഒരൊറ്റ ആണവായുധം മതി അതിനെ ആ ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ മുടിപ്പിക്കാനായിട്ട്. പക്ഷെ ഇറാന്റെ കയ്യിൽ ഒരു ആണവായുധം ഉണ്ടോ എന്നുള്ളതൊരു ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പല ദുരൂഹതകളും അവരിപ്പോഴും രഹസ്യമായിട്ട് ഇനി അത് ഇതിനോടകം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇറാന്റെ കയ്യിലാണോ ഇസ്രായേലിന്റെ കയ്യിലാണോ ചോദ്യം? ഇറാന്റെ കയ്യിലുണ്ടോ എന്നുള്ളതാണ്. നേരത്തെ ആദ്യം പറഞ്ഞു തുടങ്ങിയതും ഇസ്രായേലിന്റെ കയ്യിലുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമായിരുന്നു വന്നിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടു ഭാഗത്ത് നോക്കാം. ഇസ്രായേൽ ആയിരുന്നാലും ഇറാൻ ആയിരുന്നാലും ആണവായുധം എന്ന് പറയുന്നത് ഒരു കുലത്തെ മുഴുവനും നശിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വസ്തുവാണ് ഈ ആണവായുധം എന്ന് പറയുന്നത്. ഒരു യുദ്ധത്തിന്റെ പരമോന്നതിയിൽ ഏറ്റവും ഒടുവിൽ ഗതികെട്ടായിരിക്കും ഒരു ആണവായുധം പയറ്റുക. അത് അതേ വാക്കുകൾ തന്നെയാണ് ഇവിടെ ഖമേനിയുടെ ഉപദേഷ്ടാവ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗതികെട്ടാൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന്. അതിന് അമേരിക്ക കഴിഞ്ഞ ദിവസം ഒരു മറുപടി നൽകിയിരുന്നു, ഈ ആണവ പോർമുനകളാണ്, ആണവ പോർമുനകൾ അതായത് ഈ അമേരിക്ക ഇസ്രായേൽ നൽകിയിട്ടുള്ള ആയുധങ്ങളുടെ പുതിയ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ, പുതിയ ആയുധങ്ങളുടെ പട്ടിക നോക്കുകയാണെങ്കിൽ, ആയുധങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൽ നിരവധി അനവധി ആയുധങ്ങളൊക്കെ തന്നെ ഈ ആണവ പോർമുനയിലേക്കാണ്. അതായത് ഒരു ബ്ലാസ്റ്റ് ഉണ്ടാകാനുള്ള അത്രയും ശേഷിയുള്ള ഒരു ആണവായുധം പൊട്ടിത്തെറിച്ചാൽ എത്രത്തോളം വലിയ ദുരന്തമാണോ സംഭവിക്കുക, അതിന് കഴിയുന്ന അത്രയും ക്യാപ്പബിലിറ്റി ഉള്ള തരത്തിലുള്ള ആയുധങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത് എന്ന് അമേരിക്ക മുന്നറിയിപ്പ് ഇറാന് നൽകിയിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ആണവ ഉപയോഗം ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ആണവ ഉപയോഗം അവർക്കുണ്ട്. അതായത് ആണവായുധം ഇസ്രായേലിന്റെ കയ്യിൽ ഉണ്ട്. അത് ഇസ്രായേൽ ആണവായുധം മാത്രമല്ല ജൈവായുധം ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. വൈറ്റ്
വൈറ്റ് ഗ്യാസ് അങ്ങനത്തെ ഒരു ഒരു വൈറ്റ് ബോംബ് അതൊക്കെ തന്നെ ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ സൈബർ അറ്റാക്ക് നടത്താൻ കഴിവുള്ള അത്തരം കഴിവുള്ള ആയുധങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. അങ്ങനെ നിരവധി ആയുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അത് പരമമായ രഹസ്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇപ്പോൾ അത് എല്ലാവർക്കും അറിയാം. കാരണം ഇസ്രായേലിന്റെ അല്ലെങ്കിൽ ജൂതന്മാരുടെ ബുദ്ധി എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സമൂഹ വികാസങ്ങൾക്ക് ഉപയോഗപ്പെടുന്നത് ഈ ജൂതന്മാരുടെ ബുദ്ധിയാണ്. കാരണം ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ തന്നെ നൊബൽ സമ്മാനം നേടുന്നത് ജൂതന്മാരാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ. അത് മാത്രമല്ല സാമ്പത്തികപരമായി അത് അമേരിക്കയുടെ തന്നെ അച്ചുതണ്ടിൽ സാമ്പത്തികപരമായി മുന്നിൽ നിൽക്കുന്നത് ജൂതന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് അവർ ഇത്രയും പൈസയൊക്കെ തന്നെ സമ്പാദിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവരെന്തായാലും ഇതിനു മുന്നേ തന്നെ ആണവായുധം പ്രയോഗിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകുമെന്ന് മനസ്സിലാകുന്നു. ഇറാനിലേക്ക് വരികയാണെങ്കിലും അവരും ഒട്ടും മോശമല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി അവർക്ക് ഉണ്ട്. കാരണം എണ്ണപ്പാടങ്ങളും അതുപോലെ തന്നെ എണ്ണ ശേഖരങ്ങളും വിറ്റ് കിട്ടുന്ന അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള ആ ഉന്നതി അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരം ആവശ്യങ്ങൾക്കാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ബ്ലാബ്ല അടിക്കില്ല, പക്ഷെ അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കാം, അത് ആണവായുധം അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നിരവധി വരുന്നത്. ഇറാഖിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആണവായുധം ഒരുപക്ഷെ ഇസ്രായേലും ഈ ആണവായുധം സംബന്ധിച്ചിടത്തോളം അമേരിക്കക്കാൾ ഒരു പടി മുകളിൽ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാഖിലെ ആണവായുധത്തിന്റെ നിർമ്മിതിയെ അറ്റാക്ക് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അമേരിക്കക്കാൾ ഒരുപടി മുകളിൽ ആണവായുധത്തിന്റെ കാര്യം ഇറാഖ് ആയിരുന്നു രാജാക്കന്മാരെന്ന് പറയേണ്ടി വരും. പക്ഷെ ആദ്യമേ തന്നെ ഇറാനെ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേലാണ് അത് അറ്റാക്ക് ചെയ്ത് സദ്ദാം ഹുസൈന്റെ കാലത്ത് അറ്റാക്ക് ചെയ്ത് അതിനെ തരിപ്പണമാക്കിയതെന്ന് വ്യക്തമാകുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്നു. ഇപ്പോൾ ഉപദേഷ്ടാവ് ഖമേനിയുടെ ഉപദേഷ്ടാവ് പറഞ്ഞിരിക്കുന്ന ഒരു ആണവ നയം വീണ്ടും പുനഃപരിശോധിക്കേണ്ടി വരുന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ആണവ നയം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അപ്പോൾ ഇവർ മുൻപ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കരാറിനെ കുറിച്ചിട്ട് ഏറ്റവും ചുരുക്കമായിട്ട് ഒന്ന് പറയുകയാണെങ്കിൽ ഇവര് അമേരിക്ക ഇറാനും അമേരിക്ക ഉൾപ്പെടെയുള്ള പല ലോക ശക്തികൾ തമ്മിലാണ് 2015 ഈ ഒരു ആണവ കരാർ അല്ലെങ്കിൽ ഒരു ആണവ നയം ഇവര് രൂപീകരിക്കപ്പെട്ടത് 2015. പക്ഷെ അന്ന് ഈ ഒരു ഐക്യരാഷ്ട്ര സഭയിലടക്കം ഇവർ ഈ പ്രമേയം അവതരിപ്പിച്ചപ്പോഴടക്കം അത് അംഗീകരിക്കപ്പെടുമായിരുന്നു. അതിലൊപ്പുള്ളത് ചൈന, അതുപോലെ തന്നെ ഫ്രാൻസ്, റഷ്യ, UK, US ഒപ്പം ജർമ്മനി, ഇത്രയും രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ഈ ഒരു ഇറാനുമായിട്ട് ഒരു ആണവ നയം രൂപീകരിച്ചത്. അവരുടെ പ്രധാന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്ര ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് അവരെ പിന്നോട്ട് വലിക്കുക. പക്ഷെ ഇതിന് പകരമായിട്ട് ഇറാൻ ചോദിച്ചിരുന്നത് ഈ രാജ്യങ്ങളൊക്കെ ഇറാന് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു, പല കാര്യങ്ങൾക്കും എണ്ണയാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അത് മാറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഈ ആണവ കരാറിൽ ഞങ്ങൾ ഓക്കെ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് 2015 ഇവർ രൂപീകരിക്കുന്നത്. പക്ഷെ പിന്നീട് അത് ഇറാൻ തന്നെ തെറ്റുകയായിരുന്നു. പിന്നീട് പല ഭാഗത്തു നിന്ന് അവര് ആണവായുധ പരീക്ഷണം നടത്തുന്നു, അതുപോലെ തന്നെ പല അണുബോംബ് ഉണ്ടാക്കാനുള്ള പല സാമഗ്രികൾ അവർ ഉത്പാദിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പല രാജ്യങ്ങൾ ഈ പറയുന്ന പോലെ അമേരിക്ക അടക്കം പല രാജ്യങ്ങളും ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പിന്നെ ഇത് ബറാക് ഒബാമയുടെ സമയത്താണ് വന്നിരുന്നത്. പക്ഷെ പിന്നീട് ട്രംപ് അധികാരമേറ്റപ്പോൾ അമേരിക്ക ഇതിന്ന് പിന്മാറുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം കൃത്യമായിട്ട് ഇവർക്ക് സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. കാരണം ഇറാൻ അവിടെ ഈ ഒരു കരാർ തെറ്റിക്കുകയാണ്. കാരണം അവിടെ അവർ ആണവായുധം ഉണ്ടാക്കുന്നുണ്ട്, അണുബോംബിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ്. അതുകൊണ്ടാണ് ട്രംപിന് ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ദേഷ്യം, അല്ലെങ്കിൽ കേറി അവിടെ അറ്റാക്ക് ചെയ്യാനാണ് ട്രംപ് പറയുന്നത്. എണ്ണപ്പാടങ്ങളും ആണവ കേന്ദ്രങ്ങളും തന്നെ അറ്റാക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ പക്ഷെ പിന്നീട് ട്രംപ് ഇതൊന്ന് പിന്മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇറാൻ പറഞ്ഞിരുന്നത് ഇല്ല, ഒരിക്കലും ഇല്ല, ഞങ്ങൾ അത് ഉണ്ടാക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴാണ് ഈ പറയുന്ന പോലെ പരസ്യമായിട്ട് വെല്ലുവിളികളായിട്ട് അതിനോടൊരു ഒന്ന് ആഡ് ഓൺ ചെയ്യാനുള്ളത് ഈ ആണവായുധത്തെ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ്. രണ്ട് ആൾക്കാരും ഇസ്രായേൽ ആയിക്കോട്ടെ ഇറാൻ ആയിക്കോട്ടെ ഒരേ രീതിയിലാണ് അവർ അതിനെ കോട്ട് ചെയ്യുന്നത്. കാരണം ഇസ്രായേലും പറയുന്നത് എന്താണ്, ഞങ്ങളുടെ കയ്യിൽ ആണവായുധം ഉണ്ടെങ്കിൽ പോലും ഞങ്ങളായിരിക്കില്ല ആദ്യം എടുത്ത് ഉപയോഗിക്കുക. ശത്രു രാജ്യം ആദ്യം നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള യാത്രയും അത് നശിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതിനെ എടുത്ത് ഉപയോഗിക്കുകയുള്ളൂ എന്നൊരു ഒരു ഉറപ്പ് അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട് ഇസ്രായേൽ. ഇറാനും അത് അങ്ങനെ തന്നെയാണ്, ഞങ്ങളുടെ കയ്യിലും ആണവായുധമുണ്ട്, പക്ഷെ ഞങ്ങളായിരിക്കില്ല ആദ്യം എടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാർ എന്നാണ് അവരും പറയുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കാര്യം. അതായത് ഇറാന്റെ അറ്റാക്ക് ഇന്നാണോ നാളെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ആദ്യം വരുന്നത് ഇപ്പോൾ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെയാണ് പറയുന്നത് അവർ ഇതുവരെ ഉപയോഗിച്ച ആയുധങ്ങളായിരിക്കില്ല ഉപയോഗിക്കാൻ പോകുന്നത്, പുതിയ തരം ആയുധപുരകൾ ആയുധങ്ങൾ അല്ലെങ്കിൽ ആയുധപുര കൂടുതൽ സജ്ജമാണ് എന്ന് ഇസ്രായേൽ ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുകയാണ്. അങ്ങനെയെങ്കിൽ അതിനെക്കാട്ടിൽ ഒരു പടി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് 24/7 അവിടെ വർക്ക് ചെയ്യുന്ന ആയുധങ്ങൾ പുതിയ ആയുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി നിരവധി അനവധി ആളുകൾ 24/7 അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിൽ. അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന ആയുധ ശേഖരങ്ങളായിരിക്കും ഇസ്രായേലിന്റെ കയ്യിൽ ഉണ്ടാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു കഴിഞ്ഞ ദിവസം ഗാസയിൽ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ രണ്ട് സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ നമ്മൾ ഈ വെല്ലുവിളികളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഗാസയിലും അതുപോലെ ലെബനനിലൊക്കെ യുദ്ധം കരയാക്രമണം വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ ഇന്നലെയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരുടെ സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ അപ്പുറത്ത് ഒരുപാട് ഹിസ്ബുള്ളകൾ
ഇസ്രായേലുകളെയും വധിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഇസ്രായേലിന്റെ ആകാശത്ത് ഈ പറയുന്ന പോലെ തന്നെ ചോപ്പറുകൾ, ഇറാന്റെ ചോപ്പറുകൾ, അതുപോലെ തന്നെ അങ്ങനെ വലിയ യുദ്ധഭീതി അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഏകദേശം 33 മിനിറ്റോളം ഇസ്രായേലിന്റെ ആകാശത്ത് ഇറാന്റെ ഇത്തരം ആയുധ ശേഖരണങ്ങളുള്ള ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളെയും കണ്ടു എന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ് ഈ ഘട്ടത്തിൽ. ഏതായാലും പക്ഷെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് ഒരു ദിവസമാണ്. ഈ ഒരു ദിവസം കൊണ്ട് ഇനിയിപ്പോ എന്തായാലും ഒന്നും ഒരു ഒരു മാറ്റം ഉണ്ടാക്കാൻ എന്തായാലും ബൈഡൻ ഭരണകൂടത്തെക്കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ ഒരു ദിവസത്തിലൊക്കെ തന്നെ ചർച്ചയായിട്ടുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപ് അമേരിക്ക എന്തെങ്കിലും രീതിയിൽ ഒരു യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ശ്രമം ഉണ്ടാകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു മാറ്റം ഉണ്ടായില്ല. ഇപ്പൊ നാളെയാണ് തെരഞ്ഞെടുപ്പ്, അവിടെ ശക്തിയേറിയ അവിടെ പോരാട്ടമാണ് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് എന്തും സംഭവിക്കാം. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യങ്ങളും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് വേണോ സംഭവിക്കാന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇനിയിപ്പോ അവിടെ ട്രംപ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഒന്നും നോക്കാനില്ല. അദ്ദേഹം പല പ്രചാരണ വേളകളിലെല്ലാം തന്നെ പലയിടത്തും ഈ ഒരു യുദ്ധത്തിന്റെ കാര്യത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുന്നറിയിപ്പിന്റെ കാര്യമൊന്നുമില്ല, കേറി അങ്ങ് അറ്റാക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു പോയിന്റ് ആണ്, ഞാൻ ഭരണത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ നിർത്തൂ നിങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ പറയുന്നതായിരിക്കില്ല സംഭവിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ഇറാൻ ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. നമുക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്. അൺപ്രഡിക്റ്റബിൾ ആണ് എപ്പോഴും യുദ്ധം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ പറയുന്ന പാശ്ചാത്യ മാധ്യമങ്ങളും യുദ്ധ വിദഗ്ധന്മാരുടെയും വാക്കുകൾ കേട്ടിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ വെറുതെ ബ്ലബ്ല അടിക്കുന്നതല്ല എന്നും കൂടി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും യുദ്ധം ഉണ്ടാകാതിരിക്കുന്നത് തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. ഇപ്പോൾ യുദ്ധം അങ്ങ് ഇറാനിലോ ഇസ്രായേലിലോ 100 കിലോമീറ്റർ അപ്പുറത്തൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇറാനിലും ഇസ്രായേലിലും യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർക്കും നമ്മൾ മലയാളികൾക്കും നമ്മൾ സാധാരണക്കാർക്കും ഒക്കെ തന്നെ അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മെനയട്ടെ ലോകരാജ്യങ്ങൾ. നമസ്കാരം.